നമസ്കാരം. സാൻഡ് റൂട്സിന്റെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, വയനാട്ടിലെ മൊത്തത്തിൽ ട്രെൻഡിംഗ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തിനെ കുറിച്ചാണ്. അതായത് പോത്തുംകാല്. വയനാട്ടിൽ പോത്തുംകാല് തേടിയാണ് ഒരുപാട് ആൾക്കാർ വരുന്നത്. അപ്പൊ അതിന്റെ ഒരുപാട് വീഡിയോസ് നിങ്ങൾ യൂട്യൂബിലൊക്കെ കണ്ടു കാണും. ഇത് നമ്മുടെ ഒരു വെർഷൻ. ആ അത്രയും വീഡിയോസിന്റെ ഇടയിലേക്ക് നമ്മുടെ ഒരു പോത്തുംകാലിന്റെ വീഡിയോ കൂടി ഞാൻ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോയിലേക്ക്. അതെ, ഈ കാണുന്നതാണ് ബെയ്ച്ചോ റെസ്റ്റോറൻറ്റ്. കൽപ്പറ്റ ടൗണിൽ തന്നെയാണ്, ഗീതാസ് ടെക്സ്റ്റൈൽസിൻ്റെ ഓപ്പോസിറ്റിലൊക്കെ ആയിട്ട് വരും. അപ്പോൾ ഇത് ഒരുപാട് വീഡിയോസിൽ നമ്മളിപ്പോൾ ഈ റെസ്റ്റോറൻറ്റ് കണ്ടിട്ടുണ്ടാവും അല്ലേ. നമ്മളിപ്പോൾ ഇവിടെ ഇരുന്ന് കഴിക്കുമല്ല, നമ്മളിപ്പോൾ ഇവിടെ നിന്ന് പാഴ്സൽ ഓൾറെഡി ഓർഡർ ചെയ്തിട്ടുണ്ട്. നേരത്തെ ബുക്ക് ചെയ്യണം ആക്ച്വലി ഈ പോത്തുംകാല് കിട്ടണമെങ്കിൽ. അപ്പോൾ നമ്മളിത് മേടിച്ച് വീട്ടിലോട്ട് പോകുക കേട്ടോ. ഇതുപോലെ പോത്തുംകാലും ഈ ടയറ് പത്തലും കിട്ടുന്ന കുറച്ചധികം റെസ്റ്റോറൻറ്റ്സ് ഇപ്പോൾ ഉണ്ട് കേട്ടോ, വയനാടിൻ്റെ അവിടെ ഇവിടങ്ങളിലായിട്ട്. കോറോം ഭാഗത്തൊക്കെ ഉണ്ട്. അവിടെ നിന്നൊക്കെ ഇൻസ്പയർഡ് ആയിട്ടാണ് ആക്ച്വലി ഈ റെസ്റ്റോറൻറ്റ് ഇവിടെ തുടങ്ങിയെന്നാണ് അറിയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് പോത്തുംകാലിൻ്റെ വിശേഷങ്ങളിലേക്ക് കിടക്കാം. നമ്മുടെ സാധനം ഇവിടെ വെച്ചിരിക്കുകയാണ്. ഇവനെ എന്താ സാധനം? ആർക്കാ ഗസ് ചെയ്യാൻ കഴിയുന്നത് പറയൂ. ഇവനെ പറ ആരെ പറഞ്ഞത് ശരിയാവുന്നുണ്ട്? ഇവനെ പറ എന്നാൽ എന്തെങ്കിലും ഒന്ന് പറ. പ്ലേറ്റ് ഒക്കെ സെറ്റാക്കി വെച്ചിരിക്കട്ടാ. സാധനം നമ്മൾ പൊട്ടിച്ചില്ല. എന്താ സാധനം? എന്നാലും പറ എന്തെങ്കിലും ഒന്ന് ഊഹിച്ചു പറഞ്ഞു പറഞ്ഞ ബർഗർ കേട്ടാ. നോക്കാം ആരെങ്കിലും പറഞ്ഞാൽ ശരിയാവുന്നു. ഇവന് ഇവനി പറ എന്തെങ്കിലും പറ എന്തെങ്കിലും ഒന്ന് പറയണോ? ഏതെങ്കിലും ഐറ്റത്തിന്റെ പേര് പറ. നിങ്ങൾ രണ്ടുപേരും ബർഗർ അല്ലേ? ഈ മണം അടിച്ചിട്ട് നിങ്ങൾക്ക് ബർഗർ പോലെയാ തോന്നുന്നത്? ഇതിന്റെ മണം അടിച്ചിട്ട് ബർഗർ പോലെ തോന്നുന്നു. ഇത് നമ്മൾ ഇതുവരെ ഇതുവരെ നിങ്ങൾ കഴിക്കാത്തൊരു സാധനമാണ്. ബർഗർ നിങ്ങൾ കഴിച്ചിട്ടുള്ളല്ലേ? ഓക്കെ. ഇതിനുള്ളിൽ വേറെ സാധനം ഞാൻ കാണിച്ചുതരാം. അതാണ് ഭയങ്കര വെറൈറ്റി സാധനം. അതിന്റെ ഉള്ളിലെ മജ്ജ ചാറ് ചാറ് ടേസ്റ്റ് ഇങ്ങനെ ഉള്ള ചാറ് ഇങ്ങനെ ചാറ് നമ്മുടെ പോത്തുംകാലിലെ നമുക്ക് അടുത്തുനിന്ന് നോക്കാം. എന്താ ഇതാണ് ഇപ്പൊ വയനാട്ടിലെ ട്രെൻഡിങ് ഐറ്റമായ പോത്തുംകാൽ. ഇതാണ് ടയർ പത്തൽ. ഇതും കൂട്ടിട്ട് വേണം നമ്മളത് കഴിക്കാൻ. എന്നാൽ അതിന്റെ കോമ്പിനേഷൻ പോരാ. ആക്ച്വലി ശരിക്കൊരു മുട്ടിയാണ് വേണ്ടത്, പക്ഷെ നമ്മുടെ കയ്യിൽ മുട്ടി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇതിന്റെ ഉള്ളിൽ മജ്ജ ഉണ്ട്. മജ്ജ ആ മജ്ജ ഇതിനകത്ത് അടിച്ചിട്ട് വേണം എടുക്കാൻ. പക്ഷെ ഇതിനകത്തൊന്നും കിട്ടാൻ ചാൻസ് ഇല്ല. നമുക്ക് നോക്കാം തന്നെ അടിച്ച്. ഓക്കെ, അപ്പൊ വെള്ളം എടുക്കട്ടെ. ഇവര് സ്പൂൺ എടുത്തിട്ട് വേട്ടെ. രുചി എന്ന് പറഞ്ഞാൽ ഭയങ്കര രുചിയാണ്. അത് തോന്നുന്നു, പക്ഷെ സൂപ്പർ ടേസ്റ്റാണ്. എന്നത് മുക്കി തിന്നാം കേട്ടാ. ഏ മുറിക്കണ്ട, ഇങ്ങനെ പറിക്കണ്ട. ഇങ്ങനെ ഇതിങ്ങനെ ഇങ്ങനെ എടുക്കുന്നുണ്ടാ.
ഇതിങ്ങനെ എടുക്കുക, എന്നിട്ട് ഈ പോത്തും കാലിലേക്ക് എന്താ ഇതിങ്ങനെ ആക്കുക, ഇതിങ്ങനെ ഇളക്കിയിട്ട് സൂപ്പർ ലെവൽസ്. എന്താ ഇതിനെന്താ ഇതാ ഇതിൻ്റെ നെയ്യൊക്കെയാണ് വായിക്കാം. ഇതിങ്ങനെ എടുക്കുക, എന്നിട്ട് ഈ പീസ് എടുക്കുന്നത് ഇങ്ങനെ പീസ് ഇങ്ങനെ വലിച്ചെടുക്കും. ഇതൊക്കെ നെയ്യാണ്, എന്നിട്ട് ഇതൊക്കെ നെയ്യ് പീസാട്ടോ. നെയ്യ് അതിന്റെ കൂട്ടത്തെ കടിച്ച് കടിച്ചത് അത് തന്നെ, അത് മജ്ജയല്ല, മജ്ജേന്റെ ഉള്ളിലാ. ഇതെങ്ങനെ എടുക്ക, ഞങ്ങൾ സമാധാനം എടുത്തിട്ടില്ല, സമാധാനത്തോട് തിന്നാൻ വേണ്ടി. അതുകൊണ്ട് ഇനി നമുക്ക് കൊട്ടുന്ന കണ്ടാണോ ഇത്, ഈ വെറച്ച് തിന്നതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ മജ്ജ കൊട്ടിയിട്ടുണ്ട്, അതിനെ നമ്മൾ ഇത് സെറ്റ് ചെയ്ത് വെച്ചേക്കാം. ഇങ്ങനെ കട്ടിംഗ് പാനാണ്, തിന്ന് കഴിഞ്ഞിട്ട് നമുക്ക് കൊട്ടുന്ന എടുക്കാം. ഇത് കണ്ടോ, ഈ സാധനം നമ്മൾ ഇങ്ങനെ അങ്ങ് പിടിച്ചാൽ ഇതിങ്ങനെ ഇങ്ങനെ ഇതിങ്ങനെ പറഞ്ഞിങ്ങനെ പോരും. നല്ല ഉള്ളിലിങ്ങനെ നല്ല റെഡ് മീറ്റാണ്. അതായത് സ്ലോ കുക്ക് ചെയ്തിട്ട് സ്ലോ കുക്ക് ചെയ്ത സാധനമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ കുടിക്കുന്നത്. അതെന്താ ഇതാ ഈ വരുന്ന അതായിരുന്നു കൂട്ടത്തുനിന്ന് ജോലി തട്ടാങ്ങത്തെ രണ്ട് പീസ് ജോലത്ത് ആ പീസ് ഇതാ. ജോൻ അങ്ങനെ വലിയ താല്പര്യം ഇല്ല, അതുകൊണ്ടാ തിന്നതാ. തിന്നുന്നുണ്ട് കഴിഞ്ഞ ചിക്കൻ അല്ല, അവന് ഡ്രൈ പരിപാടിയാ താല്പര്യമുള്ളതാ അല്ലേ. ഇത് നമ്മുടെ ബേച്ചോ റെസ്റ്റോറൻറ്റില് നമ്മൾ പെട്ടെന്ന് പോയി പറഞ്ഞാൽ നമുക്ക് കിട്ടില്ല കേട്ടോ. തലേ ദിവസം ഓർഡർ ചെയ്യണം. ഞാൻ ഓർഡറിലുള്ള നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പം അതെ, അപ്പം അവരെ വിളിച്ചിട്ട് വേണം, തലേ ദിവസം കുക്ക് ചെയ്തിട്ട് വേണം പോകാൻ, പെട്ടെന്ന് കിട്ടില്ല. കാരണം ഇത് സ്ലോ കുക്ക് ഓർഡർ അനുസരിച്ചിട്ട് സ്ലോ കുക്ക് ചെയ്തെടുക്കുന്ന സാധനമാണ്. അതുകൊണ്ട് നമ്മൾ തലേ ദിവസം ബുക്ക് ചെയ്താൽ മാത്രമേ കിട്ടത്തുള്ളൂ. ഇതിങ്ങനെ ഇങ്ങനെ തൊടുമ്പത്തേക്ക് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞിങ്ങനെ അല്ല. ഈ സാധനം ഈ കാല് നമ്മൾ ഈ ഇറച്ചി മുഴുവൻ തിന്നിട്ട് വേണം നമുക്കിതിൻ്റെ മജ്ജ തൻ്റെ ഈ സാധനം വേണ്ട ഇവിടെ തട്ടാൻ, തട്ടിയിട്ട് വേണം മജ്ജ എടുക്കാൻ. അപ്പോൾ ആദ്യം ഇത് തിന്നുക എന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ ഇറച്ചി. ഇതിനകത്ത് മീറ്റ് മുഴുവൻ തിന്നുക എന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ കടമ്പ. അത് ജുവാൻ ജുവാനും കൂടെ ആഞ്ഞു വിചാരിച്ചാലേ ഇതിപ്പോൾ തീരുള്ളൂ. നമ്മള് രണ്ട് കാല വാങ്ങി വെച്ചിട്ട് കൂടിപ്പോയ സംശയമുണ്ട്. നാല് പേരെന്ന് പറഞ്ഞപ്പോ അവര് ഞാൻ നാല് പേരെന്നാ പറഞ്ഞ നാല് പേരെന്ന് പറഞ്ഞപ്പോ അവര് ചിലപ്പം വലിയ നാല് പേരാണെന്ന് ചിന്തിച്ചിട്ടുണ്ടാവും. നമുക്ക് സാധനം ഇച്ചിരി കൂടുതൽ പോലെയാ തോന്നുന്നത്. ഇത് രണ്ട് പോത്തും കാലും രണ്ട് കാലും അതിന് അത് അത് കൂട്ടി തിന്നാനുള്ള ഈ ടയർ പത്തലില്ല, ഈ ടയർ പത്തല് അടക്കം ഒരെണ്ണല്ല, ഇതൊരു കോംബോയാണ്. അടക്കം രണ്ടെണ്ണത്തിന് എഴുന്നൂറ്, ഒരെണ്ണത്തിന് 350 രൂപയായിരിക്കും. രണ്ട് പോത്തും കാലും ഇത്രയും സംഭവങ്ങൾക്ക് 700 രൂപയാണ്. നാല് പേർക്കല്ല, ഇതൊരു 6-7 പേർക്ക് സുഭിക്ഷമായി തിന്നാനുണ്ട് അല്ലേ. ഇവനൊക്കെ എത്ര ശ്രമിച്ചാൽ ഇത് ഇവനൊക്കെ രണ്ട് ദിവസം ഇനി വേറെ ഒന്നും ഇവിടെ വാങ്ങേണ്ട കാര്യമില്ല. രണ്ട് ദിവസം നമുക്ക് പോത്തും കാലും ടയർ പത്തല് തിന്നാൽ മതി അല്ലേ ജുവാൻ. ആ ജുവാൻ തന്നെ കൂട്ടി തിന്നുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഇഷ്ടപ്പെട്ടു. ജുവാൻ എങ്ങനെ ഉണ്ട്, അടിപൊളിയല്ലേ. കണ്ടാ ഇവാനി എങ്ങനെ ഉണ്ട്, സൂപ്പർ അല്ലേ. ആ കണ്ടാ കൊള്ളാ. ഇവർക്ക് ഈ ഡ്രൈ ഐറ്റംസ് ആണ് കൂടുതൽ ഇഷ്ടം. പക്ഷെ ഇവര് തിന്നിട്ടില്ലല്ലോ ആദ്യം. അല്ല, ഞാനിത് ഒരു പ്രാവശ്യത്തിന് മുമ്പ് കഴിച്ചിട്ടുണ്ട്. അതെ, അതിന്റെ വീഡിയോ അല്ല, ഒരു ഷോർട്ട് വീഡിയോ നമ്മൾ ഷോർട്ട് വീഡിയോ ഇട്ടാ. അപ്പൊ അതിന് നല്ല റെസ്പോൺസ് ആണ് നമുക്ക് കിട്ടിയത്. അപ്പൊ അതുകൊണ്ടും കൂടിയാണ് നമ്മളൊരു ഫുൾ വീഡിയോ ഈ പോത്തും കാലും ടയർ പത്തലും വെച്ച് ചെയ്യാൻ തീരുമാനിച്ചോ. ഇതൊക്കെ ഈ പീസ് എടുത്തതാ, ഇവിടുന്ന് പെട്ടെന്ന് കിട്ടും ഈ പീസ്. ഇത് ഈ പീസ് പെട്ടെന്ന് കിട്ടും അവിടെ വലിച്ചിട്ട്.
വെരി ഗുഡ്. ടയർമത്തിൽ കൂടി ഇത് കഴിച്ചോ. ഇതിങ്ങനെ ഈ എന്താ ടയർ പോലെ ഇരിക്കുന്നതുകൊണ്ടാണ് ഇതിനെ ടയർ വത്തൽ എന്ന് പറയുന്നത് അല്ലേ. ടയർ പോലെ ഇത് അരിയും കൊണ്ടായിരിക്കും ഉണ്ടാക്കുന്നുണ്ടാവും കേട്ടോ. അരി അരി അരിപ്പൊടിയും കൊണ്ടേ അരിപ്പൊടിയും കൊണ്ട് ഉണ്ടാക്കുന്നതാണേ. നമുക്കിതിങ്ങനെ ഒന്ന് പൊട്ടിച്ച് നോക്കാം. ഇതിൻ്റെ അറ്റം തല ഒരു കാലിൻ്റെ തല ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ. ഇതിൻ്റെ ഉള്ളിൽ എന്താ അവസ്ഥ. ഇതിങ്ങനെ പൊട്ടിച്ചെടുക്കാം. ഈ ക്യാമറയും ഇതും കൂടി പറ്റുന്നില്ല അതുകൊണ്ടാണ്. രണ്ടുപേരുടെ എടുക്കാം, പക്ഷെ ക്യാമറ പിടിക്കാൻ പാടില്ലാതായിപ്പോയി. നമ്മള് ഇച്ചിരി കട്ടി അങ്ങനെ വില്ല് കട്ടിയൊന്നും ഇല്ല. ഞാനൊരു ക്യാമറ പിടിച്ചോണ്ട് കേട്ടോ. ഈ സാധനം ഇതിനകത്തില്ലല്ലോ മഡ്ജ്, അതിനകത്തന്നെ മഡ്ജ് ഇതിനകത്തുണ്ടാവും. ഇതൊക്കെ പൊട്ടി നോക്കാം. ഏതോ കേട്ടോ ഇച്ചിരി മജ്ജ ഇതിനകത്തുണ്ട്. ഇതിങ്ങനെ നീളത്തിലുള്ള ഇതിൻ്റെ പീസ്, ഈ പീസ് കഴിഞ്ഞിട്ടേ ഈ മീറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് പൊട്ടിക്കാൻ ഒക്കത്തുള്ളൂ, അതല്ലേ കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് അപ്പോൾ ഇത് തൽക്കാലം അടിച്ചു നോക്കാം. ഇത് ഇത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഈ ടയർ ടയർ തരാമോ. ടയർ നിറഞ്ഞോ. നമ്മുടെ അതാ ഈ കാലില്ലേ, ഈ കാല് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടി. ഇത് ഫുള്ള് നമുക്ക് തിന്നാൻ പറ്റിയില്ല, കാരണം പിള്ളേർ മുഴുവൻ തിന്നില്ല. അവിടെ നമ്മൾ കുറച്ച് ചെത്തി എടുത്തു. എന്ന് വെച്ചാൽ നമുക്കിത് മുട്ടി നോക്കാം, ഇതിന് മജ്ജ കിട്ടും. അതാണ് ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ. ഉണ്ടോ മജ്ജ ചാടുന്നുണ്ടോ. ഇതാണ്ടോ മജ്ജ ചാടുന്നത്. ഇതുണ്ടോ ഇത് മജ്ജ ചാടുന്നൊക്കെ. ഇതിങ്ങനെ ഇളകി വരണം കറക്റ്റ്. മജ്ജ വന്നാണ്ടാ. ഇതാണ് മജ്ജ. ഇതിൻ്റെ ഉള്ളിൽ ഇനിയുണ്ട് സാധനം. എൻ്റെ ഉള്ളിൽ ഇനിയുണ്ട് കണ്ട. അതിൻ്റെ ഉള്ളിൽ ഇനിയും മജ്ജയുണ്ട് കണ്ട. നമ്മളെ ഇതിൻ്റെ മേശേൻ്റെ ഗ്ലാസ് പൊട്ടേണ്ട അവിടെ താഴെട്ട് പൊട്ടിയതാണ് കേട്ടോ. നമ്മുടെ അവിടെ റെസ്റ്റോറൻറ്റിലാണെങ്കിൽ നമുക്കൊരു പലക തരും ഇങ്ങനെ ഇട്ട് കൊട്ടാൻ. ആ പലകയിലിട്ട് കൊട്ടിയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അതൊക്കെ മേശപ്പുറത്ത് വെച്ച് ഇത് ഗ്ലാസ് ആയതൊക്കെ ചിലപ്പോൾ അടിച്ചാൽ പൊട്ടും, അതുകൊണ്ടാണ് താഴെ ഉണ്ടാക്കിയിട്ടോ. ഇതാണ് ഇതാണ് മജ്ജ ഉണ്ടോ. മജ്ജ ഇത് ഇത് ഇനിയുണ്ട്, അതിനകത്ത് ഉണ്ട് സാധനമുണ്ട്. ഇതിനകത്തെ ഇതിനകത്ത് ഇനിയുണ്ട് സാധനങ്ങൾ. മജ്ജ ഉണ്ട്. ഇതാണ് ഇതിൻ്റെ പ്രധാന ആകർഷണം. ഇതിൻ്റെ പ്രധാന ആകർഷണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ള മജ്ജയാണ്. നമ്മൾ കുറച്ചുകൂടെ തട്ടിയിട്ട് നോക്കാം, എങ്ങനെ ഉണ്ട് ടേസ്റ്റ് നോക്കട്ടെ. ഒരു ചെറിയൊരു ടയർ വത്തലും കൂടി എടുത്തിട്ട് ടയർ വത്തലിങ്ങനെ എടുക്കുക. ഈ മജ്ജയില് ഈ മജ്ജയിലേക്ക് നമ്മളിങ്ങനെ മജ്ജ ഇങ്ങനെ എടുത്തിട്ട് ഇതിൻ്റെ വേണം. വാ സൂപ്പർ, കറക്റ്റും നെയ്, ആർ കെ ജി നെയ്, പ്യുവർ നെയ് കഴിക്കുന്ന പോലെ. ടയർ പത്തിലിങ്ങനെ ഒരു പീസ് ടയർ പത്തിൽ എടുക്കുക. ഇങ്ങനെ ഈ മജ്ജ ഇങ്ങനെ ഇതിനകത്ത് ഇങ്ങനെ ആക്കിയിട്ട് ഈ മജ്ജ ഇങ്ങനെ ഇതിനകത്താക്കുക. എന്നിട്ട്
അടിപൊളി ചേർട്ടെ. വീട്ടിലായിരുന്നു നമുക്ക് എങ്ങനെ വേണമെങ്കിലും സൗകര്യമായിട്ട് തിന്നാം. നമ്മൾ പലത് മാത്രം സംഘടിപ്പിച്ചാൽ മതി. അവിടെയാണെങ്കിൽ നമുക്ക് ഇത്ര ഫ്രീഡത്തിൽ തിന്നാൻ പറ്റില്ല. അവിടെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ബീഫൊക്കെ ഈ ബീഫിന്റെ കാലൊക്കെ ഇങ്ങനെ പിടിച്ച് അടിച്ച് പറിച്ചിടും. മദ്യം കഴിഞ്ഞിട്ട് കൊട്ടിയെടുത്ത് ഫുള്ള് അലമ്പാക്കി നമുക്ക് ഇതിന് ഭയങ്കര നമുക്ക് ഇങ്ങനെ വളരെ നീറ്റായിട്ട് തിന്നാൻ പറ്റുന്ന ഒരു ഫുഡല്ല ഇത്. കുറച്ച് അലമ്പാകും, ഏഹ് കുറച്ച് സ്വാതന്ത്ര്യം കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് അടിച്ചു പൊളിച്ച് തിന്നാം. അപ്പം ബെസ്റ്റ് ഇങ്ങനെ പാഴ്സൽ ബാക്കി വന്ന് വീട്ടിൽ വന്ന് തിന്നതാണ്. നമുക്ക് ഇതിൻ്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാൻ തരാം. ഇങ്ങനെ രണ്ട് മൂന്ന് സ്ഥലമുണ്ട് വയനാട്ടിൽ ഇപ്പോൾ ഈ പോത്തുംകാല് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെയും കൂടി ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ വാങ്ങിയത് ബെയ്ച്ചോ റെസ്റ്റോറൻറ്റ് കൽപ്പറ്റ. ബെയ്ച്ചോ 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 എന്ന് പറഞ്ഞാൽ കഴിച്ചോ എന്നാണ് അർത്ഥം. കഴിച്ചോ കഴിച്ചോ ആണ് ബെയ്ച്ചോ എന്നുള്ള അർത്ഥം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇതാണ്. നമ്മുടെ ഒരു ഫുഡ് വീഡിയോ ആണ് നമ്മൾ ഇന്ന് നിങ്ങൾക്ക് മുമ്പിലായി എത്തിച്ചത്. ഇത് ഒരുപാട് വീഡിയോ ഇതിൻ്റെ യൂട്യൂബിലുണ്ട്, എല്ലാവരും കണ്ടുകൊള്ളു. അപ്പോൾ ഇത് നമ്മുടെ ഒരു എങ്ങനെയുണ്ട് ഇതിനോടുള്ള ഒരു താല്പര്യം എന്നാണ് നമ്മൾ കാണിക്കുന്നത്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഞാനിപ്പോൾ രണ്ടാമത്തെ തവണയാണ് കഴിക്കുന്നത്. എല്ലാവർക്കും അത്ര വലിയ താല്പര്യമില്ല, അവർ ആദ്യമായിട്ട് കാണുന്നുണ്ട്, പേടിച്ചു ഇത്ര വലിപ്പമൊക്കെ കണ്ടുകൊണ്ട്. എന്നാലും കഴിക്കുന്നുണ്ട് അല്ലേ. വലിയ ഒരുവിധം കഴിച്ചു, ഒരുപാട് ഒരുവിധം കഴിച്ചു, അധികം കറി കൂട്ടിയില്ല. എന്നാലും കുഴപ്പമില്ല, ഇപ്പോൾ നാളെ ആകുമ്പോൾ യൂസ്ഡ് ആകുമ്പോഴത്തേക്കും റെഡി ആവും. യൂസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്നും പഠിച്ച് കഴിക്കാൻ പറ്റുന്ന സാധനമല്ല, എന്നാലും കൊള്ളാം. അത്യാവശ്യം നല്ല രുചിയുണ്ട്, അത്യാവശ്യം നല്ല രുചിയാണ്, നല്ല രുചിയുണ്ട്. പിന്നെ മജ്ജയാണ് ഏറ്റവും ടോപ്പ്. അത് വരെ കഴിച്ചില്ല ആക്ച്വലി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. സൂപ്പർ ഫുഡാണ് പോത്തും കാലും ടയറത്തെ. ഇപ്പോൾ ട്രെൻഡിങ് ഫുഡാണ് ആക്ച്വലി വയനാട്ടിലെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം ദയവ് കമൻറ്റ് ചെയ്യുക. തുടർന്ന് ദിവസങ്ങളിൽ അടിപൊളി വീഡിയോസ് എല്ലാം വരുന്നുണ്ട്. അപ്പോൾ ആ കുട്ടികളി തുടങ്ങിയ എല്ലാ വീഡിയോസും ഇനി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. നാളെ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.